അതിനിടെ വിഷവാതകം ശ്വസിച്ച് മരിച്ച കുടുംബത്തിലെ അഞ്ചു പേരുടെയും സംസ്കാരം ഇന്ന് നടക്കും. അഭിരാമയുടെയും കുഞ്ഞിന്റെയും മൃതദേഹങ്ങൾ വക്കത്തെ വീട്ടിലെത്തിച്ച് പൊതുദർശനത്തിന് വെച്ചു. അഭിലാഷ് ആറ്റിങ്ങിൽ ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കും. അഭിലാഷ്, ഈ അപകടം സംബന്ധിച്ച് മറ്റെന്തെങ്കിലും വിവരങ്ങൾ പുതുതായി വരുന്നുണ്ടോ? സംസ്കാര ചടങ്ങുകൾ എപ്പോഴേക്കാണ്? രഞ്ജിത്ത്, ഇന്ന് പാരിപ്പള്ളി മെഡിക്കൽ കോളേജാണ് ഈ അഭിരാമിയുടെയും മകൻ റയാന്റെയും മൃതദേഹങ്ങൾ വക്കത്തിലെ അഭിരാമിയുടെ കുടുംബ വീട്ടിലെത്തിച്ചത്. അവിടെ ഇപ്പോഴും പൊതുദർശനം നടന്നുകൊണ്ടിരിക്കുകയാണ്. 11:30 ഇവിടെ നിന്നും വർക്കല പുത്തൻചന്തയിലേക്ക് മൃതദേഹം എത്തിക്കും. അപ്പോഴേക്കും മരണപ്പെട്ട മറ്റുള്ളവരുടെ മൃതദേഹങ്ങളും പുത്തൻചന്തയിൽ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തുടർന്ന് അവിടെ നിന്ന് വിലാപയാത്രയായിട്ട് കുടുംബ വീട്ടിലെത്തിച്ച ശേഷമാണ് സംസ്കാരം നടക്കുന്നത്. അഭിരാമിയുടെയും പെട്ടിയിലാകും അടക്കുക. പ്രതാപൻ, ഷേർലി, രാഹുൽ എന്നിവരുടെ മൃതദേഹങ്ങൾ ദഹിപ്പിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. രഞ്ജിത്ത്. ശരി.